ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിത് ചെമ്പരത്തി പൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മക്കളിന്ന് ചെമ്പരത്തി പൂ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെമ്പരത്തി പൂ ജ്യൂസ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ? നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ പൂക്കളുടെ ഇതൾ മാത്രം മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ഇതൾ മാത്രം തനിയെ ഒന്ന് ഇളക്കിയെടുക്കാം. അല്ലേ, ഇതുപോലെ നമുക്ക് എല്ലാ പൂക്കളുടെ ഇതൾ ഇതേപോലെ ഒന്ന് പിരിച്ചെടുക്കാം കേട്ടോ. തനിയെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് ഇളക്കിയിട്ട് ഇതെല്ലാം മാറ്റി വെച്ചിരിക്കാം. അതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ വെള്ളം, ജ്യൂസിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇളക്കി വെച്ചിരിക്കുന്ന പൂക്കളുടെ ഇതളില്ലേ, നമുക്ക് വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, വെള്ളം ചേർത്തപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് മധുരത്തിനനുസരിച്ച് 2 സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കൊരു നാരങ്ങാനീര്, ഒരു പകുതി നാരങ്ങാനീര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ചേർത്തപ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലൊരു റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ചെമ്പരത്തി പൂവിൻ്റെ കളർ ശരിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും നല്ല ചെമ്പരത്തി പൂയുടെ കളറിൽ തന്നെ ജ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തണുക്കാനായിട്ട് വെച്ചതിന് ശേഷം നമുക്കൊരു അരിപ്പിലേക്ക് അരിച്ചൊഴിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. അല്ലേ, നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ശരിക്കും നല്ല കളറല്ലേ. അപ്പോൾ നമ്മുടെ മക്കളെ കുടിച്ചിട്ട് എങ്ങനെയാണ് അഭിപ്രായം നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ ചേട്ടനും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്കൊന്നും ചേട്ടൻ വരത്തില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യ് കൂട്ടുകാരെ.